വെൽക്കം ടു കുക്സ് ആൻഡ് ബേക്സ്. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഫുൾ ചിക്കൻ ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഫസ്റ്റ് മാരിനേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു 3 ടേബിൾ സ്പൂൺ നാരങ്ങാനീരാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 3 പച്ചമുളക് നല്ല എരിവുള്ളതും ഒരു തണ്ട് മല്ലിയിലയും കൂടെ ഇവിടെ അരച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതും കൂടെ നമുക്ക് ഇതിനകത്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനാവശ്യമുള്ള ഉപ്പും കൂടി ഇതിനകത്തിട്ട് കൊടുത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത് 1 കിലോ ഉള്ള ഒരു ചിക്കനാണ്. നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തു വച്ചിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. എല്ലായിടവും നിങ്ങൾ നന്നായിട്ട് വരഞ്ഞു കൊടുക്കണം കേട്ടോ. നന്നായിട്ട് വരഞ്ഞു കൊടുത്താൽ മാത്രമേ മസാലയെല്ലാം നന്നായിട്ട് പിടിച്ചിരിക്കുകയുള്ളൂ. നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന മസാലയുടെ ഫ്ലേവറൊക്കെ ചിക്കനിലേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ചിക്കൻ എല്ലായിടവും നന്നായിട്ട് തന്നെ വരഞ്ഞ് തന്നെ കൊടുക്കണം. നമ്മുടെ ചിക്കൻ എല്ലായിടവും തന്നെ വരഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മസാല തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് മസാല എല്ലാം കൂടെ അതേ തേച്ച് പിടിപ്പിക്കാം. അതിൻ്റെ ആ വരയിട്ടിരിക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടെ എല്ലാം മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. മസാല എല്ലാം അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും ചിക്കൻ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഞാൻ മസാല എല്ലായിടത്തും നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കണം. അങ്ങനെ വെച്ച് കഴിയുമ്പം ആ ചിക്കൻ നല്ലതായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിതിൻ്റെ സെക്കൻഡ് മാരിനേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇതിനകത്ത് ചേർക്കാം. എരിവ് വേണ്ടവർക്കനുസരിച്ച് കൂടുതൽ ചേർക്കാം. ഇനി ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട് ഞാൻ. ഇനി ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും 2 സ്റ്റിക്ക് കറുവാപ്പട്ടയും കൂടെ പൊടിച്ചെടുത്തതാണിത്. ഇനി നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനാവശ്യമായിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇത് കഴിഞ്ഞ് നമുക്ക് 1 ടേബിൾ സ്പൂൺ തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. അധികം പുളിയുള്ള തൈര് ഇതിനകത്ത് ചേർക്കരുത്. ഇനി അതും കൂടെ നന്നായി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഫസ്റ്റ് മാരിനേഷൻ ചെയ്ത് ഫ്രിഡ്ജ് ഓവർനൈറ്റ് വെച്ച ചിക്കൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് മാരിനേഷൻ ചെയ്ത് വെച്ചിരുന്നത് നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. കുരുമുളകും
നാരങ്ങാനീരും എല്ലാം നന്നായിട്ട് അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ചെയ്തിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിതിൻ്റെ സെക്കൻഡ് മാരിനേഷൻ ചെയ്യാം. നന്നായിട്ടത് ചിക്കൻ മുഴുവൻ കോട്ട് ചെയ്യണം. വരഞ്ഞു വെച്ചിരിക്കുന്ന അതിൻ്റെ ആ ഉള്ളിക്കൂടെ എല്ലാം നന്നായിട്ട് കോട്ട് ചെയ്യണം. നമ്മൾ മസാല തേച്ച് കൊടുക്കുമ്പോൾ ചിക്കൻ്റെ അകത്തും എല്ലാം മസാല തേച്ച് കൊടുക്കാം. മസാല എല്ലായിടത്തും ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ പേസ്റ്റും 1 ടേബിൾ സ്പൂൺ ഗാർലിക് പേസ്റ്റുമാണ്. ഇനി ഇത് നമുക്ക് ഇതിൽ തേച്ച് പിടിപ്പിക്കാം. ഞാനിത് സെക്കൻഡ് മാരിനേഷൻ്റെ കൂടെ മിക്സ് ചെയ്ത് തേക്കേണ്ടതാണ്. ഞാനത് വിട്ടുപോയായിരുന്നു. അപ്പോൾ ഞാനത് ഇപ്പം തേച്ച് പിടിപ്പിക്കുക. നിങ്ങൾ ഇത് അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിക്കണം. അതും കൂടെ നമുക്ക് ഇതിൻ്റെ മേളിൽ തേച്ച് പിടിപ്പിക്കാം. സെക്കൻഡ് മാരിനേഷൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ ഒന്നുകൂടെ പറയാം. അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ ഗാർലിക് പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ പേസ്റ്റ്, പിന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, അതിൻ്റെ കൂടെ 2 സ്റ്റിക്ക് കറുവാപ്പട്ടയും കൂടെ പൊടിച്ചത്, പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടേബിൾ സ്പൂൺ തൈര്. ഇത്രയാണ് നമ്മൾ ചേർത്തിരുന്നത്. ഇനി ഇത് ഞാൻ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമ്മുടെ ചിക്കൻ 1 മണിക്കൂറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കാം. നമുക്കൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പം നമുക്ക് ആ ചിക്കൻ പതിയെ അതിനകത്തോട്ട് ഇറക്കി വെക്കണം. ഈ എണ്ണ ഇത്ര അധികം ഉള്ളതുകൊണ്ട് നമുക്ക് സൂക്ഷിച്ച് വേണം ഇറക്കി വെക്കാൻ. നമ്മൾ ചിക്കൻ വറുത്തെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടാണ് വറുത്തെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലിട്ടാൽ എണ്ണയൊക്കെ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് വറുത്തെടുക്കണം. ഇനി അതിൻ്റെ എല്ലാ സൈഡും തിരിച്ചും മറിച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇപ്പം ഞാൻ ഒരു വശം മറിച്ചിട്ടിട്ടുണ്ട്. 1-2 പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ട് നമുക്കത് വറുത്തെടുക്കാം. നമ്മുടെ ചിക്കൻ്റെ ഒരു വശം ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്രാവശ്യവും കൂടെ ഒന്ന് മറച്ചിട്ട് കൊടുത്തിട്ട് ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.